നമസ്കാരം. ഓഫ് റെക്കോർഡിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിനെതിരെ വളരെ സ്തോഭജനകമായ ഒരു വാർത്തയുമായാണ് മലയാളത്തിലെ ഇന്നത്തെ ദിനപത്രങ്ങളൊക്കെ പുറത്ത് ഇറങ്ങിയിരിക്കുന്നത്. റഫേൽ കേസിൽ ഫ്രാൻസിൽ അന്വേഷണം തുടങ്ങിയെന്ന് മാതൃഭൂമി പറയുന്നു. ഫ്രാൻസിൽ അന്വേഷണം, റഫാൽ കുരുക്ക് എന്ന് മനോരമ. റഫേൽ ഫ്രാൻസിൽ ജുഡീഷ്യൽ അന്വേഷണം, മോദിക്ക് തിരിച്ചടി എന്ന് ദേശാഭിമാനി. റഫാലിൽ ഫ്രഞ്ച് പുക എന്ന് മാധ്യമം തുടങ്ങി പത്രങ്ങൾ എല്ലാവരും തന്നെ ഈ വാർത്തയുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം ഇതിൻ്റെ നാൾ വഴികളെ പറ്റി. അതായത് 59,000 കോടി രൂപ മുടക്കി 36 റഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിന്നും വാങ്ങാൻ ഇന്ത്യ ഗവൺമെൻറ് ഉണ്ടാക്കിയ കരാർ, അതായത് UPA സർക്കാർ ഉണ്ടാക്കിയ കരാർ NDA സർക്കാർ പൊളിച്ചെഴുതി മികച്ച കരാറുമായി പോയി അവ വിമാനങ്ങൾ വാങ്ങി. അത് നമ്മളുടെ സർജിക്കൽ സ്ട്രൈക്കിൽ അടക്കം ഉപയോഗിച്ച കഥകളൊക്കെ നമുക്കറിയാം. ഇതിൽ അഴിമതി ആരോപണമുണ്ട് എന്ന അന്നത്തെ കോൺഗ്രസ് അധ്യക്ഷനായ രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതാണ്. ഇതിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടില്ല എന്ന് C&AG, അതായത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കണ്ടെത്തി കേസ് അവസാനിപ്പിച്ചതാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ കെട്ടടങ്ങുകയും അതിൽ കഴമ്പില്ല എന്ന് പരമോന്നത നീതിപീഠം തന്നെ പറയുകയും ചെയ്ത അവസരത്തിലാണ് ഇപ്പോൾ എന്തോ വലിയ ഒരു സംഭവമായി മലയാള മാധ്യമങ്ങൾ ഇതിനെ ആഘോഷിക്കുകയാണ്. അതായത് ഇപ്പോഴത്തെ ആരോപണം എന്നുള്ളത് ഫ്രഞ്ചിലെ ഒരു ഓൺലൈൻ പോർട്ടലായ, ഫ്രാൻസിലെ ഒരു ഓൺലൈൻ പോർട്ടലായ മീഡിയ പാർട്ട്, അതൊരു ഓൺലൈൻ ഇൻവെസ്റ്റിഗേഷൻ പോർട്ടലായിട്ടാണ് അറിയപ്പെടുന്നത്. ഒരു ഇടത് അനുകൂല ഫ്രഞ്ച് പോർട്ടലാണ് ഇത്. ആ പോർട്ടലിൽ വാർത്ത വരുന്നു, ഇതിൽ ഈ ഇടപാടിൽ അഴിമതി ഉണ്ട് എന്ന് വാർത്ത വരുന്നു. ആ വാർത്തയുടെ ചുവട് പിടിച്ചാണ് ആരാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്? ഷെർപ്പ എന്ന് പറയുന്ന ഒരു NGO ഉണ്ട്. ഈ ഷെർപ്പ എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാമോ? അവിടുത്തെ ഫ്രാൻസിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്, ഒരു NGO ആണ് ഷെർപ്പ എന്നുള്ളത്. അവരാണ് ഇപ്പോൾ കോടതിയെ സമീപിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഫ്രഞ്ച് പ്രോസിക്യൂഷൻ സർവീസ് ജുഡീഷ്യൽ അന്വേഷണം, അല്ലെങ്കിൽ ഇതേപ്പറ്റി അത് പ്രോസിക്യൂഷൻ കോടതിയാണല്ലോ, കോടതി അന്വേഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും നമുക്കറിയാം, ഒരു ആരോപണം വരുമ്പോൾ കോടതി ഇത് അന്വേഷിക്കണമെന്ന് പറയുന്നതിനകത്ത് വലിയ കൊട്ടിഘോഷിക്കാനില്ല. ഒരു പരാതി കോടതിയിൽ കൊണ്ടു കൊടുത്താൽ കോടതി എന്തു പറയും? അത് അന്വേഷിക്കാൻ പറയും. ഇത് 2018-ലും 2019-ലും ഈ ഷെർപ്പ എന്ന് പറയുന്ന NGO ഇതുമായി കേസുമായി ബന്ധപ്പെട്ട് മുൻപോട്ടേക്ക് പോവുകയും കോടതി തള്ളിയതുമാണ് എന്ന് കൂടി നാം ഓർക്കണം. ഇനി ആരാണ് ഈ ഷെർപ്പ എന്ന് അറിയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളുകള്ളികൾ അല്ലെങ്കിൽ ഇതിൻ്റെ പിറകിലെ കള്ളക്കളി മനസ്സിലാകുന്നത്. നാം ഒരു കാര്യം മനസ്സിലാക്കുന്നത്, കോടതി സ്വമേധയാ നടത്തുന്ന അന്വേഷണമല്ല. ഒരു പരാതി കിട്ടി, പരിശോധിക്കാൻ കോടതി പറയുന്നു. അപ്പോൾ ഈ പരാതിക്കാരനായ ഷെർപ്പ ഇവർ ഒരു ജിഹാദി ബാക്ക്ഗ്രൗണ്ടുള്ള അല്ലെങ്കിൽ ആൻറ്റി ഇസ്രായേൽ നിലപാടുള്ള, ലോകത്തിൻ്റെ അതിർത്തികൾ മുഴുവൻ എല്ലാവർക്കുമായി, അതായത് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു NGO ആണ് ഈ ഷെർപ്പ എന്നുള്ളത്. ഈ ഷെർപ്പയുടെ തലവൻ വില്യം ബോർഡൻ എന്ന് പറയുന്ന ഫ്രഞ്ചിലെ ഒരാളാണ്. വില്യം ബോർഡൻ ആണ് ഈ ഷെർപ്പ എന്ന് പറയുന്ന NGOയുടെ തലവൻ. ഇദ്ദേഹത്തെ പറ്റി നാം മനസ്സിലാക്കണം. അതായത് വില്യം ബോർഡനെ പറ്റി നേരത്തെ ഇന്റർനാഷണൽ പോളിസി ഡൈജസ്റ്റിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇന്റർനാഷണൽ പോളിസി ഡൈജസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ വില്യം ബോർഡനെ പറ്റി പറയുന്നത് മീഡിയ ഹംഗ്രി പേഴ്സൺ എന്നാണ് ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. നമുക്കറിയാമല്ലോ മീഡിയ ഹംഗ്രി, അതായത് വാർത്ത വരാൻ ദാഹിച്ചു നടക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ പടം പത്രത്തിൽ വരാൻ ദാഹിച്ചു നടക്കുന്ന ഒരു മീഡിയ ഹംഗ്രി ഉള്ള ഒരാളായിട്ടാണ് ഈ വില്യം ബോർഡനെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അതായത് ഈ വില്യം ബോർഡനെതിരെ നേരത്തെ തന്നെ ആരോപണം ഉണ്ടായിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് അതിന് സാമ്പത്തിക പ്രതിഫലം പറ്റി എന്നതിന് കേസ് നേരിടുന്ന ആളാണ് വില്യം ബോർഡൻ എന്ന് മറക്കരുത്. അതോടൊപ്പം തന്നെ അന്നത്തെ മൗറീഷ്യൻ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അബ്ദുൽ അസീസിനെതിരെ വ്യാജ അഴിമതി ആരോപണം ഉയർത്തുന്നതിന് അബ്ദുൽ അസീസിൻ്റെ ബന്ധുവും അന്നത്തെ അവിടുത്തെ പ്രതിപക്ഷ നേതാവും ഒക്കെ ആയിരുന്ന ആളുമായി ചേർന്ന് ഇയാൾ ഗൂഢാലോചന നടത്തി എന്നൊരു കേസുണ്ട്. അതായത് 2009 മുതൽ മൗറീഷ്യൻ സർക്കാരിനെ താഴെ ഇറക്കാൻ പ്രതിപക്ഷ പാർട്ടികളുമായി ചേർന്ന് സാമ്പത്തിക ഇടപാട്, അതായത് സർക്കാരിനെ അട്ടിമറിക്കാൻ പണം കൈപ്പറ്റിക്കൊണ്ട് വ്യാജ ആരോപണം ഉന്നയിച്ച ആളാണ് ഈ ബോർഡൻ. ഇദ്ദേഹത്തിനെതിരെ
എന്താണ് മൗറീഷ്യൻ പ്രസിഡന്റ് അന്താരാഷ്ട്ര കോടതിയെ സമീപിച്ച് ഒരു ഡിഫമേഷൻ കേസ് നടക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അനാവശ്യമായ ഇടപെടൽ നടത്തി ആഫ്രിക്കൻ രാജ്യങ്ങളെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ടാർണിഷ് ചെയ്ത് കാണിക്കാൻ, അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മുഴുവൻ സാമ്പത്തിക വെട്ടിപ്പ് നടക്കുന്നു എന്ന് വ്യാജ ആരോപണം ഉന്നയിച്ച് അതിന് പണം പറ്റിയെന്ന ആരോപണം നേരിടുന്ന ആളാണ് ഈ വില്യം ബോർഡൻ എന്ന് പറയുന്ന ആള്. ഗയാന എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. മധ്യ ആഫ്രിക്കൻ രാജ്യമായ ഗാബോണിനെതിരെ ഇദ്ദേഹം വ്യാജ ആരോപണം ഉന്നയിച്ചതിന് കേസുണ്ട്. കോങ്കോയ്ക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചതിന് കേസുണ്ട്. അങ്ങനെ വിവിധ രാജ്യങ്ങളിലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനും അട്ടിമറിക്കാനും സാമ്പത്തിക ആരോപണങ്ങൾ പണം മേടിച്ചുകൊണ്ട് ഉന്നയിക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയ ആളാണ് ഈ ഷേർപ്പ എന്ന് പറയുന്ന NGOയും അതിൻ്റെ തലവൻ വില്യം ബോർഡനും. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം വ്യക്തമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കും. കാരണം ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കുക എന്നുള്ളത് ആഗോള അന്താരാഷ്ട്ര ഏജൻസികളുടെ ആവശ്യമാണ്. ഇനി ഈ ഷെർപ്പയോടൊപ്പം ഇപ്പോൾ ചേർന്നിരിക്കുന്നത് ആംനസ്റ്റി ഇന്റർനാഷണലാണ്. നമുക്കറിയാം, ക്രമക്കേടിൻ്റെ പേരിൽ ആംനസ്റ്റി ഇന്റർനാഷണൽ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കിയത് നരേന്ദ്രമോദി സർക്കാരാണ്. സ്വാഭാവികമായും അവരും തക്കം പാർത്തിരിക്കുകയാണ്. അങ്ങനെ നരേന്ദ്രമോദിക്കെതിരെ നടക്കുന്ന ഒരു ആഗോള ഗൂഢാലോചനയുടെ ഭാഗം മാത്രമാണ് ഇപ്പോഴുള്ള കേസ് എന്ന് നാം മനസ്സിലാക്കണം. അതായത് ഇടത് അനുകൂല ഇൻവെസ്റ്റിഗേഷൻ ന്യൂസ് പോർട്ടലായ എന്തായിരുന്നു അതിൻ്റെ പേര്, മീഡിയ പാർട്ടിൽ ഒരു അഴിമതി ആരോപണം വരുന്നു. അതിൻ്റെ ചുവട് പിടിച്ച് ഷെർപ്പ എന്ന ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള സംഘടനയും അതിൻ്റെ തലവനും കോടതിയിൽ കേസിന് പോകുന്നു. ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ. ഇനിയുമുണ്ട് ഈ വില്യം ബോർഡനെ പറ്റി പറയാൻ ഉണ്ട്. അതായത് പരാജയപ്പെട്ട നിരവധി കോർപ്പറേറ്റ് കേസുകൾ നടത്തിയിട്ടുള്ള ഒരാളാണ്. അതായത് വ്യാജ ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വിവിധ അന്താരാഷ്ട്ര കോർപ്പറേറ്റുകൾക്കെതിരെ പോലും വ്യാജ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സാംസങ് ഇലക്ട്രോണിക്സിനെതിരെ വ്യാജ ആരോപണം ഇദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. വിൻസി കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറഞ്ഞാൽ ഫ്രാൻസിലെ വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അവരാണ് ഖത്തറിലെ 2022 നടക്കേണ്ട ലോക കപ്പ് ഫുട്ബോളിൻ്റെയൊക്കെ സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ളവരാണ് വിൻസി കൺസ്ട്രക്ഷൻ കമ്പനി. അവർക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചതിന് അവർ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വലിയൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ വലിയ എന്തോ ഒരു സാധനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതോടുകൂടി ഈ കേസിൻ്റെ ഇൻറ്റൻഷൻ എന്താണ് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ആംനസ്റ്റി ഇന്റർനാഷണൽ, ഇടത് അനുകൂല പോർട്ടൽ, കുപ്രസിദ്ധമായ ഷെർപ്പ അല്ലെങ്കിൽ വില്യം ബോർഡർ, ഈ ആൾക്കാർ ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ഒരു കേസ് ഫ്രാൻസ് കോടതിയിലെത്തി എന്നുള്ളതല്ലാതെ റഫേൽ ഇടപാടിൽ അഴിമതി ഇല്ല എന്ന് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം കണ്ടെത്തിയതാണ്. ഫ്രഞ്ച് കോടതി നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഫ്രഞ്ച് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളതാണ്. C&AG പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ മോദിക്കെതിരെ എന്തോ കിട്ടിപ്പോയി, ഇതാ വടിയെടുത്ത് അടിക്കാൻ മോദി ഇതാ നിലംപരിശാകാൻ പോകുന്നു എന്ന തരത്തിൽ എന്തൊക്കെയോ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. കാരണം 2019 തെരഞ്ഞെടുപ്പിൽ ചൗക്കീദാർ ചോർ ഹേ എന്ന ഒരു ആരോപണവുമായി അന്നത്തെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന രാഹുൽ ഗാന്ധി വന്നത് നമുക്കറിയാം. ആ ചൗക്കീദാർ ചോർ ഹേ പരാമർശത്തിനെതിരെ BJP നേതാവ് മീനാക്ഷി ലേഖി സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതിയിൽ പോയി ഖേദം പ്രകടിപ്പിച്ച് തലയൂരിപ്പോയ ആളാണ് നമ്മുടെ രാഹുൽ. ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയെന്നും മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നും ഒക്കെ പറഞ്ഞ് വന്ന ആളുകൂടിയാണ് രാഹുൽ. അപ്പോൾ ഈ റഫേലുമായി ബന്ധപ്പെട്ട് ഭാരതം ശാക്തീകരിക്കപ്പെടുന്നതിനെതിരെ, അല്ലെങ്കിൽ ഭാരതം സായുധമാകുന്നതിനെതിരെ, ശത്രു രാജ്യങ്ങൾക്കെതിരെ അത്യന്താധുനികമായ ആയുധം ഉപയോഗിക്കാൻ ഭാരതത്തിന് ശേഷി ഉണ്ടാകുന്നതിന് എതിര് നിൽക്കുന്ന ഏജൻസികളാണ് ഇപ്പോഴിതിനുമുള്ളത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഈ റഫേൽ ഇടപാട് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നടക്കേണ്ടതായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അത്യന്താധുനികമായ വിമാനങ്ങൾ നൽകാൻ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ നടപടിയെടുക്കേണ്ടതായിരുന്നു. AK ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് നടത്താൻ അദ്ദേഹം തന്നെ കുമ്പസരിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഇതൊന്നും നടന്നിട്ടില്ല. അങ്ങനെ കോൾഡ് സ്റ്റോറേജിൽ വെച്ചിരിക്കുന്ന ഒരു പദ്ധതി നടപ്പാക്കി ഭാരത സൈന്യത്തെ ശാക്തീകരിച്ചു എന്ന തെറ്റു മാത്രമാണ് നരേന്ദ്രമോദി ചെയ്തിട്ടുള്ളത്. അതിൽ അസൂയ പൂണ്ട, അതിൽ എതിർപ്പുള്ള അന്താരാഷ്ട്ര ആഗോള ഏജൻസികളുടെ ഇടതുപക്ഷ ജിഹാദി ഏജൻസികളുടെ ഗൂഢാലോചനയുടെ ഫലമാണ് ഇപ്പോൾ ഫ്രഞ്ച് കോടതിയിൽ വന്നിട്ടുള്ള കേസ്. ആ കേസ് കൊണ്ടൊന്നും നരേന്ദ്രമോദി സർക്കാരിനെ ഇമേജ് ഇല്ലാതാക്കാനോ അട്ടിമറിക്കാനോ ആർക്കും കഴിയില്ല എന്ന് വിനയത്തോടെ പറയട്ടെ. അതുകൊണ്ട് ഈ കേസ് കണ്ട്
ആ കട്ടിൽ കണ്ട് ആരും പനിക്കേണ്ട എന്ന് പറഞ്ഞതുപോലെ ഈ കേസ് കണ്ട് ഇപ്പോൾ മോദിയുടെ മൂക്ക് ചെത്തിക്കളയും എന്നൊന്നും ആരും ധരിക്കേണ്ട. ഈ കേസിൽ ഒരു കഴമ്പുമില്ല. ഇത്തരം വലിയ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ നടത്തുന്ന ഒരു കേസ് എന്ന് മാത്രമേ ഇതിലുള്ളൂ എന്ന് പ്രേക്ഷകർ അറിയണം. നമസ്കാരം.